കാറ്റടിച്ചു തുടങ്ങി. ഇവിടെ സീറോ വിസിബിലിറ്റിയിലാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്താൽ മതിയതേ ഉള്ളൂ. വീട്ടിലോട്ട് വഴി ഏതാണെന്ന് തോന്നി. ഇതിനകത്തോടെ എങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കും? എനിക്കൊന്നും കാണത്തില്ല. വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ കാനഡ വന്നിട്ട് ഇതുവരെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ വീടിനകത്തിരുന്ന് എടുത്തോണ്ടിരിക്കുന്നത്. അവിടെ ഞങ്ങൾക്ക് വന്ന ഗതികളുണ്ടോ? ഞങ്ങളുടെ വണ്ടി റോഡിൽ സ്റ്റക്കായി പോയി. ഇതിനെ വിളിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞേ ഡോക്ടറൊക്കെ വിളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരത്ത് അവിടെ വണ്ടിയുടെ സൈഡിലൊക്കെ ഇതൊക്കെ സ്നോയൊക്കെ മാറ്റുന്നുണ്ട്. പുള്ളിക്കാരി ഇപ്പോൾ വണ്ടിയുടെ സൈഡിൽ നിൽപ്പുണ്ട്. ഞാൻ ഡ്രൈവ് ഇട്ട് കഴിഞ്ഞാൽ കാണും. ഫ്രണ്ടിലുണ്ടോ പിടിച്ചോണ്ടാതെ ഫ്രണ്ട് സൈഡിൽ പുള്ളിക്കാരും രണ്ടൊക്കെ ചെയ്യുന്നുണ്ട് പരിപാടി. No, I'm going to park. I'm going to my driveway. Trying to get it here? Yeah. കണ്ടാ റോഡ് കണ്ടാ? റോഡാണ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? Stop, dude. I'm just chilling in the snow. Yeah, your eyebrows are turning white. ഞാൻ നൈറ്റ് ടൈമിലാണ് കാണിച്ചത്. അത്ര ക്ലിയർ ആയിട്ടില്ല. സോ ഇതുണ്ടോ എത്ര പൊക്കത്തിലാണ് പ്രശ്നം എടുക്കുന്നുണ്ടോ? ഇത് ഇത്രയും വാരി കളയണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കറണ്ട് വന്നു അറ്റ് ലാസ്റ്റ്. എൻ്റെ ഗോൾഡ് ഫിഷുകളെ നിങ്ങൾ രക്ഷപ്പെട്ടു. ഓക്കെ, ബാക്കി എല്ലാം ചത്തുപോയി. കഷ്ടമുണ്ട്. ആൾക്കാരുടെയൊക്കെ സന്തോഷം കണ്ടോ? അവിടെ പട്ടികളുമായിട്ടൊക്കെ വെളിയിറങ്ങി. അയ്യോ, കറണ്ട് വന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ഹാടി ഇത് കണ്ടോ സിറ്റുവേഷൻ? റോഡുകളൊക്കെ കിടക്കുന്നത് ഇങ്ങനെയാണ്. വീണ്ടും മഞ്ഞ് പെയ്യാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എല്ലാം ക്ലീൻ ചെയ്തിട്ടേക്കാണ് റോഡൊക്കെ. ഫ്രണ്ട് സൈഡിലും കണ്ടോ അത്യാവശ്യം നല്ല പൊക്കത്തിൽ സ്നോയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പിലാണ് അവർ മാറ്റിയിട്ടേക്കുന്നത്. പിന്നെ ക്യാമറയ്ക്കകത്ത് നോക്കുമ്പം ഇച്ചിരി വൈഡായിട്ട് കാണാം. അത്രേ ഉള്ളൂ. അവിടെ ഏകദേശം ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. റോഡൊക്കെ അവിടെ ക്ലീൻ ചെയ്തു. ഈ ഒരു ലെവലിലാണ് ക്ലീൻ ചെയ്തു. ഇപ്പോൾ വണ്ടിക്ക് പോകാനുള്ള കണ്ടീഷനായിട്ടുണ്ട്. എൻ്റെ ശബ്ദമെല്ലാം പോയി. സ്നോ എല്ലാം മാറ്റിയത്. പിന്നെ എൻ്റെ ഒരു കസനുണ്ട്. ഡയറി കണ്ടോ? എങ്ങനെയാണെന്ന്